Creams, Panam Tharum Padam, disinfected by Q7 Centaur and powered by Malayala Manorama, Pankaja Kasturi, Ortho Herb Cream. Everkum Swagadam. Kalabhavan Mani in the Abhinedavin Maranamilla. Anasharanaya A Prathibhe. Vedigal Sthiramayi Anugarikkunna Renju Chalakudi. കലാഭവൻ മണിയെ മനസ്സിൽ എന്നാണ് പതിപ്പിച്ചത്? ഓർമ്മ വെച്ച നാൾ മുതൽ മനം തേളിഞ്ഞതു കണ്ടേ അവന്റെ ഒറ്റ ഒരു തണലിലാണ് ഞങ്ങൾ എല്ലാവരും ജീവിക്കുന്നത്. ഇതിലും ഭേദം ചെയ്യില്ലായിരുന്നു. എന്തൊരു കഷ്ടം. 2 ലക്ഷം രൂപയ്ക്കുള്ള പടം. ഈ പണത്തിന്റെ കാര്യം വരുമ്പോ എല്ലാവർക്കും ടെൻഷൻ. അത് കിട്ടു കിട്ടില്ല. മണ്ണിന്റെ പാട്ടുകൾ പാടി കാരുണ്യ വിത്തുകൾ പാകി. കലാഭവൻ മണി എന്ന അഭിനേതാവിന് മരണമില്ല. കലാഭവൻ മണി എന്ന നാടൻ പാട്ടുകാരനും മരണമില്ല. അതേപോലെ തന്നെ കലാഭവൻ മണി എന്ന പച്ചയായ മനുഷ്യനും മരണമില്ല. അനശ്വരനായ ആ പ്രതിഭയെ വേദികളിൽ സ്ഥിരമായി അനുകരിക്കുന്ന ഒരു കലാകാരനാണ് മത്സരാർത്ഥിയായി ഇന്ന് ഇവിടെ എത്തുന്നത്. സ്വാഗതം ചെയ്യാം രഞ്ജു ചാലക്കുടി. ിയനും കൂടി വിട്ടുപറമ്പ പോകുമ്പോ വീട്ടുകി പറമ്പത്തൊരു ചനത്തണ്ടൻ ചനത്തണ്ടൻ ചിറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുപടി പോലൊരു ചെറുപടി കൊണ്ട് അമ്മോതിർ വന്നേ. വെള്ളക്കാരൻ സൈപ്പം പ്രക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ തേർത്ത പോലൊരു തീവണ്ടല്ലേ കൂകിപ്പാകണത്. വെള്ളക്കാരൻ സൈപ്പം പ്രക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ തേർത്ത പോലൊരു തീവണ്ടല്ലേ കൂകിപ്പാകണത്. അട്ടക്കുണ്ടിലെ കണ്ടിച്ചമ്പ ഇയ്യനോട് കളിക്കണ്ട ഇയ്യനോട് കളിച്ച നമ്മൾ കെട്ടി കെട്ടിക്കേ. അട്ടക്കുണ്ടിലെ കണ്ടിച്ചമ്പ ഇയ്യനോട് കളിക്കണ്ട ഇയ്യനോട് കളിച്ച നമ്മൾ കെട്ടി കെട്ടിക്കേ. കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലം മൈസെട്ട് അന്ന നമ്മൾ കൊണ്ടോകും കോഴിക്കോട്ടേക്ക്. കാര്യം നടക്കാൻ നാട്ടാരെ തൂക്കിക്കൊല്ലം മൈസെട്ട് അന്ന നമ്മൾ കൊണ്ടോകും കോഴിക്കോട്ടേക്ക്. തന്നെ കാട്ടിയും വല്യോണ്ടന കുഞ്ഞാട്ടാരൻ കുഞ്ഞിപ്പേട്ടൻ അന്ന നമ്മൾ കൊണ്ടോകും കോഴിക്കോട്ടേക്ക്. അന്നെ കാട്ടിയും വല്യോണ്ട കുഞ്ഞാട്ടാരൻ കുഞ്ഞിപ്പേട്ടൻ അന്ന നമ്മൾ കൊണ്ടോകും. വിട്ടുപറമ്പ പോകുമ്പോ വിട്ടു പറമ്പത്തൊരു ചനത്തണ്ടൻ ചനത്തണ്ടൻ ചിത്തിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് നമ്മോതിർ വന്നേ. ഓതിത്തി താരാതിത്തി തൈ ഓതിത്തി താരാതിത്തി തൈ. Well done, Renju Chalakudi. Dancing team, Tagarpan Prakadam. Okay. Kalabhavan Maniyude roopathilum bhavathilum nilkkukayanu. Kalabhavan Maniyude masterpiece aayittulla chiri undallo. Adi paattinte idakke chirichu. Onnoda onnu chirichal. Okay. Kalabhavan Maniye manasil ennaanu padipichathu. ഓർമ്മച്ച നാൾ മുതൽ. എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കലാഭവൻ മണിയുടെ ഒരു പ്രോഗ്രാം കാണുന്നത്, സിനിമ കാണുന്നത്? എന്റെ ഓർമ്മ വെച്ച കാലം എന്ന് പറയുമ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കലാഭവൻ മണിയുടെ വാസന്റെ ലക്ഷ്മിയും പിന്നെ ഞാനും സിനിമ ഇറങ്ങി ആ സമയത്ത്. അങ്ങനെ രഞ്ജിത്ത് എന്നുള്ള രഞ്ജു എന്ന് മാറ്റാൻ കാരണം കുറേ നാൾക്ക് മുമ്പാണ് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയപ്പോ അവള് അവര് ചോദിച്ചു പേര് എന്ത് വെക്കണം എന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ രഞ്ജിത്ത് എന്നിങ്ങനെ പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരോട് കേട്ടപ്പോൾ റേഞ്ചിന് എന്തോ ചെറിയ പ്രശ്നം, എന്തോ പ്രോബ്ലം. അങ്ങനെ ഞാനിത് പ്രോഗ്രാം സ്ഥലത്ത് എത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് അവിടെ അടിച്ചു വെച്ചിരിക്കുന്നത് നാടൻ പാട്ടുകളിലൂടെ ഒരു തിരിച്ചറിവ് നടത്തുന്ന പുതിയ കലാകാരൻ നെഞ്ചത്ത് ചാലക്കുടി അവതരിപ്പിക്കുന്ന ഗാനമേള. അന്ന് പോലും ഞാൻ രഞ്ജിത്ത് മാറ്റി അത് രഞ്ജുവാക്കി. കലാഭവൻ മണിയെ കൂടാതെ ആരെയൊക്കെയാണ് അനുകരിക്കുന്നത്? ഞാൻ അനുകരണത്തേക്കുള്ള എനിക്ക് തോന്നുന്നു പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ പാടാൻ എനിക്ക്. ഓക്കെ, പല ഗായകരുടെയും പാട്ടുകൾ. പല ഗായകരുടെയും പാട്ടുകൾ പാടാൻ ഇഷ്ടപ്പെട്ട ശബ്ദത്തിൽ ശബ്ദത്തിലല്ല അല്ല വോക്കല് നമ്മുടെ തന്നെ പാട്ടില് അനുകരിക്കുന്ന കലാഭവൻ മണി മാത്രമേ ഉള്ളൂ. അപ്പൊ രഞ്ജു കൂടെ വന്നിട്ടുള്ളത് ആരൊക്കെയാണ്? എന്റെ അമ്മയുണ്ട്, പിന്നെ എന്റെ ചേച്ചി. അമ്മയുടെ പേര് സുമതി. നമസ്കാരം. പിന്നെ എന്റെ ചേച്ചിയാണ്. അത് ചേച്ചി. ചേച്ചിയുടെ പേര് സീന. സീന നമസ്കാരം. ചേച്ചിയുടെ മോനാണ്. അത് പേര്? എന്റെ പേര് കാശിനാഥ്. കാശിനാഥ്. ഓക്കെ. തായുള്ള കുട്ടി സാരംഗി. സീനയുടെ മക്കളാണ് അവർ രണ്ടുപേരും. അപ്പൊ രഞ്ജു ഇപ്പൊ കലാഭവൻ മണിയുടെ രൂപത്തിലാണ്. ഈ രൂപത്തിൽ കലാഭവൻ മണിയുടെ ഒരു ഡയലോഗ് പ്രസന്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സെലക്ട് ചെയ്യ ഏത് ഡയലോഗാണ്? പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്ന നടേശൻ ഛോട്ടാ മുംബൈയിലെ. ഓക്കെ. നിങ്ങൾ ഇപ്പൊ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രുവും ഞാൻ തന്നെയാ. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാരുള്ള നമ്മുടെ നാട്ടിലെ അവർക്കെതിരെ ഒരു ജഗത്താരെങ്കിലും വേണ്ടേ? തനിക്കറിയാമോ ഞാൻ വളരെ താഴ്ന്ന നിലയിൽ കഷ്ടപ്പെട്ട ഇതുവരെ എത്തിയത്. ഇപ്പൊ പറയാൻ കൊള്ളാവുന്ന കൊള്ളാത്തതുമായിട്ടുള്ള ഒരുപാട് ബിസിനസ്സും ഉണ്ട്. സി എ മോഹൻദാസിന്റെ മെക്കെട്ടേറം വന്നോണ്ടാ അവനെ കൊന്നത്. ഇനി അതിനെതിരെ താനും കൂടി കോടതിയിൽ സാക്ഷ്യൊന്നും പറയാൻ പോണ്ടേ? ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഞാൻ കൊല്ലുന്നത് തന്നെയായിരിക്കും. തൻ്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോൾ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ടു കുപ്പി കള്ളിൻ്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറഞ്ഞ വാക്കല്ല. കൊല്ലുന്നു പറഞ്ഞ നടേശൻ കൊന്നിരിക്കും. കേട്ടടാ. വെരി ഗുഡ്, വെരി ഗുഡ്. ഓക്കെ രഞ്ജു, അപ്പോ രഞ്ജു കലാഭവൻ മണിയുടെ രൂപത്തിലായിരിക്കോ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്? രഞ്ജിത്ത് ആയിട്ട് തന്നെ വന്നോളൂ. കെ പി രഞ്ജിത്ത് രഞ്ജു ചാലക്കുടിയായിട്ട് വന്നോളൂ. പ്രേക്ഷകർക്കും ഓക്കോങ്ങിലൂടെ ഈ ഗെയിമിൽ പങ്കെടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. മനോരമ മാക്സ് ഓക്കോങ് കളിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. മനോരമ മാക്സ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ പണം തരും പടം ബാനർ ക്ലിക്ക് ചെയ്ത് ലോഗിൻ സ്ക്രീനിൽ നിങ്ങളുടെ വിവരങ്ങൾ എന്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. ഇനി മനോരമ മാക്സിലൂടെ പണം തരും പടം ഓക്കോം കളിക്കൂ. സംപ്രേഷണത്തിനൊപ്പം വേഗത്തിൽ മനോരമ മാക്സിലൂടെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. ഏറ്റവും വേഗത്തിൽ ശരി ഉത്തരം അയക്കുന്നവരിൽ ഒന്നാം സ്ഥാനക്കാർക്ക് മത്സരാർത്ഥിക്ക് ലഭിക്കുന്ന അതേ തുക സമ്മാനമായി ലഭിക്കുന്നു. വ്യവസ്ഥകൾ ബാധകം. കലാഭവൻ മണിയുടെ രൂപം മാറ്റി സ്വന്തം രൂപത്തിൽ മത്സരാർത്ഥിയായി എത്തുന്നു രഞ്ജു ചാലക്കുടി. ഇപ്പോഴാണ് എനിക്ക് കലാഭവൻ മണിയായിട്ട് കൂടുതൽ തോന്നുന്നത്. ആദ്യം അത്ര സാമ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു കലാഭവൻ മണിയാണ് വന്നിരിക്കുന്നതെന്ന്. ഇതാണോ രൂപം മാറ്റിയിട്ട് വരും എന്നറിഞ്ഞത്? എടുത്ത് മാറ്റി. പിന്നെ ആ കുറിയൊക്കെ എടുത്ത് മാറ്റി വളരെയുണ്ടായിരുന്നല്ലോ. അങ്ങനെ മാറ്റി മാറ്റിയപ്പോ വേറൊരാളാവും വിചാരിച്ചു. അല്ല, ഞാൻ അത് ഇട്ടിട്ട് അത് അതൊക്കെയാണല്ലോ പുള്ളിയുടെ സൈൻ. അതെ അതെ. അപ്പൊ അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റി. കോമഡി ഷോകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും, ഇതേപോലുള്ള ഒരു ഗെയിം ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടാവും? ഇല്ല, ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വേദി. അതും കൈനിറയെ പണം തരുന്ന ഒരു ഗെയിം ഷോ. സന്തോഷം. പക്ഷെ ഉള്ളിലൊരു ഒരു ഈ പറഞ്ഞ പോലെ ഈ പണത്തിന്റെ കാര്യം വരുമ്പോ എല്ലാവർക്കും ടെൻഷൻ. അത് കിട്ടും കിട്ടില്ല എന്നുള്ളത് പരീക്ഷയില് റിസൾട്ട് അറിയുന്നതിനേക്കാളും കൂടുതൽ ടെൻഷൻ ആണ് ഇപ്പോ. സത്യം. റിസൾട്ട് ആണെങ്കിൽ അതിനകത്ത് പാസ് ഓർ ഫെയിൽ എന്ന് പറഞ്ഞ് നോക്കാം. രണ്ടര വർഷമായിട്ട് പെട്ടുകണ കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണമെന്നുണ്ട്. കോവിഡിന്റെ അതെ, എല്ലാം ഒന്ന് പുതിയതായിട്ടൊന്ന് വന്ന് ഒന്ന് ഉഷാറായി വന്നപ്പോഴേക്കും വേറൊരാളിപ്പോ ചാടി കടന്നിട്ടുണ്ട്. ഒമിക്രോൺ. അതെ, എല്ലാം കൂടി എവിടം വരെ പോകുന്നൊരു പിടുത്തല്ല. വരുമാനമൊക്കെ പത്തിലൊന്നായി പോയി. ഭയങ്കരമായിട്ട് ബാധിച്ചു, ജീവിതത്തിനും ബാധിച്ചു, മാനസിക സംതൃപ്തികളെയും ബാധിച്ചു, എല്ലാ കലാകാരന്മാരെയും വളരെയധികം ബാധിച്ചു. ഇത് ദൈവത്തിന്റെ ഒരു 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 എന്താ പറയാ, ദൈവ നിശ്ചയം. അതെ, നിമിത്തം ഒരു നിയമം ഈ പരിപാടി. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ഗെയിമിന്റെ നിയമാവലിയെ കുറിച്ച് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഓക്കെ, അത് പറയുമ്പോ ആദ്യം പരാമർശിക്കേണ്ടത് പണശേഖരം. ആറ് റൗണ്ടുകളിലായി 14 ചോദ്യങ്ങൾ. 5,000 രൂപ മുതൽ 1,00,000 രൂപ വരെ നേടാം. 2 പച്ചത്തുരുത്തുകൾ, 20,000, 80,000. 2 സഹായികളുടെ സേവനം അഭ്യർത്ഥിക്കും. 1
ഇതാരൊക്കെയാണെന്ന് അറിയാം? അറിയല്ല. ഇത് എച്ച്യുസ്മിയുടെ സേവനം എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടെ വന്നിരിക്കുന്നവരോട് ചോദിക്കാം, ഉത്തരത്തിന്റെ കാര്യത്തിൽ അവർക്ക് സഹായിക്കാം. ഓക്കെ, ഹോമോനെ ദിനേശ എങ്ങനെയാണ് സഹായിക്കുക എന്ന് ചോദിച്ചാൽ ഓപ്ഷൻസ് നാലെണ്ണം ഉണ്ടല്ലോ, അതിൽ തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ മായ്ച്ചു തരും. ഇനിയാണ് തുടങ്ങുന്നത്. തുടങ്ങാം. റൗണ്ട് വൺ. അപ്പോ 5,000 രൂപയ്ക്കുള്ള ആദ്യത്തെ ചോദ്യം. And here we go. ഉത്തരം പോട്ടെ, ചോദ്യം എന്തായിരിക്കും ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? ഇത് ആരുടെ ചിത്രം ആണെന്നായിരിക്കും ചോദ്യം. ആണോ നോക്കാം. And the question is, ആരാണ് ഈ വ്യക്തി? And the options are A. ബാബു നമ്പൂതിരി, B. തിക്കുറിശി സുകുമാരൻ നായർ, C. ശങ്കരാടി, D. എൻ എൻ പിള്ള. ഉത്തരം ശരിയാണെങ്കിൽ അടിച്ചുറപ്പിച്ചോളൂ. സി ശങ്കരാടി. ആദ്യം തോന്നിയത് അദ്ദേഹമാണെന്ന് തന്നെയാണ്. ഞാൻ പാടുന്ന സ്കെയില് സിയിലാണ് ഞാൻ കൂടുതലും പാടാറ്. പിന്നെ എനിക്ക് സ്കൂളിൽ മാർക്ക് കിട്ടാണെങ്കിലും സിയിനെ കിട്ടാറുള്ളൂ. ഓക്കെ, അപ്പൊ സി തന്നെ ഇരിക്കട്ടെ. എല്ലാ സിയും ചൂസ് ചെയ്തത് അപകടമാണ്. ഓക്കെ, ഇവിടെ രക്ഷിച്ചോ നോക്കാം. സി. ആൻഡ് ദ റൈറ്റ് ആൻസർ ഈസ് എനിക്കറിയില്ല. എന്റെയൊക്കെ കോളേജ് ഡേയ്സിൽ നെല്ല് എന്ന ചിത്രത്തില് നസീർ സാറിന്റെ ഒരു ഡയലോഗാണ്, പല നടന്മാർ അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാകും എന്ന് ചോദിച്ചിട്ട് അവതരിപ്പിക്കും. അതിൽ ശങ്കരാടി സാറിനെ അവതരിപ്പിക്കുന്നതിന്റെ ഒരു പാറ്റേൺ ഞാൻ പറയാം. എക്സാക്ട് അനുകരണമല്ല. അപ്പോ ചെറുപ്പത്തിലെ നാടുവട്ടോടാണ് ഞാൻ പല നാടുകൾ ചുറ്റി പല ഭാഷകൾ പഠിച്ചു. ഒടുവിലൂടെ എത്തി എനിക്ക് എൻ്റെ അമ്മയുടെ പിണ്ട അങ്ങോട്ട് കൊടുക്കണം പോകണം. ഇവിടെ വന്നപ്പോൾ പിണ്ട കാണാനില്ല. ഈ പാറ്റേൺ ഏകദേശം ഓക്കെ അല്ലേ? പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ജഗദീഷ് ചേട്ടൻ ഇങ്ങനെ ഒരു വോയിസ് ചെയ്യുന്നത് കേൾക്കുന്നത്. ഞാൻ കേട്ടിട്ടില്ല. അന്തമിട്ട പ്രതി. അതെ, അന്തമിട്ട പ്രതി പോലെ. എൻ്റെ ചെറിയ കാലഘട്ടത്തിൽ ഞാൻ ജഗദീഷ് ചേട്ടൻ്റെ ആ ഒരൊറ്റ കമൻറ്റിലാണ് എൻ്റെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ കുറച്ചെങ്കിലും ആൾക്കാരെ എന്നെ കാണുമ്പോൾ ഒത്തിരി ബഹുമാനം കാണിക്കേണ്ടത് ജഗദീഷേട്ടൻ്റെ വാക്കുണ്ട് കിട്ടിയത്. തുറന്നല്ല, എൻ്റെ വീട്ടിലെ എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും ജഗദീഷേട്ടനെയും എല്ലാവരും സ്വപ്നത്തിൽ കണ്ടിട്ട് അവരുടെ കൂടെ എൻ്റെ മോൻ അവരുടെ കൂടെ പരിപാടി ചെയ്യണത് എൻ്റെ മാതാപിതാക്കന്മാർ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജഗദീഷേട്ടൻ പറഞ്ഞത് യാഥാർത്ഥ്യമാവട്ടെ, അത് ഇനിയും ഇനിയും അവൻ അത്രയും ഉയരത്തിലേക്ക് പോകട്ടെ, എൻ്റെ എല്ലാ ഭാവങ്ങളും അച്ഛ അമ്മ ഹായ്, ഈ ഒരു രീതിയിലാണ് ജഗദീഷേട്ടൻ. ഞാൻ ഓർക്കുന്നു ഓർക്കുന്നു. അച്ഛനും അമ്മയ്ക്കും ഒരു വലിയ ഹായ്. അതന്നെ അതന്നെ. ആ ഹായ് ഇവിടെ ഉണ്ട്. സന്തോഷം സന്തോഷം. അതിനുശേഷം എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചു, എടാ ജഗദീഷേട്ടനായിട്ട് നീ അത്ര കൂട്ടണം. ഞാൻ തട്ടിവിട്ടു, ആ ഞാൻ നല്ല കൂട്ടാന്നൊക്കെ പറഞ്ഞു. അല്ല, അങ്ങനെ തന്നെ പറയണം. സുഹൃത്തുക്കളാണ് കലാകാരന്മാർ എന്ന് പറയുന്നത്, എന്റെ സുഹൃത്തുക്കളാണ്. അപ്പോ നമുക്ക് അടുത്ത പടത്തിലേക്ക്. 10,000 രൂപയ്ക്കുള്ള പടം. And here is the image. ചോദ്യം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? ഈ വ്യക്തിയുടെ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യമാണോ, അതോ ഈ വ്യക്തി ആരാണെന്നാണ്? എന്തെങ്കിലും നോക്കാം. ചോദ്യം എന്താണെന്ന്? And the question is, ചിത്രത്തിൽ സ്ത്രീ രൂപത്തിലേക്ക് മാറ്റിയിരിക്കുന്നത് ആരെയാണ്? ഇത് സ്ത്രീയല്ലെന്ന് ഉറപ്പായില്ലേ? സ്ത്രീയല്ല. And the options are A. KC വേണുഗോപാൽ, B. ഹൈബി ഈഡൻ, C. രാഹുൽ ഗാന്ധി, D. അടൂർ പ്രകാശ്. എല്ലാം പൊളിറ്റീഷ്യൻസ് ആണ്. ഇത്തവണ കല വിട്ട് രാഷ്ട്രീയത്തിലേക്ക് കടന്നു. അയ്യപ്പാ, രാഹുൽ ഗാന്ധിയാണോ ഹൈബി ഈഡൻ ആണെന്നോ ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഇപ്പം രണ്ടും കൽപ്പിച്ചിട്ടൊരു ഹൈബി ഈഡനെ ഉറപ്പിക്കാം. ഊഹിക്കാണ്. ഓക്കേ, ഹൈബി ഈഡൻ ഉറപ്പിക്കാണ്. രാഷ്ട്രീയക്കാരെ ഇഷ്ടമല്ലേ? ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇതുവരെ പോയില്ല സാറെ. പോണ്ട, എന്നാൽ പോലും നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് കാണണ്ടേ, അറിഞ്ഞിരിക്കണ്ടേ. പക്ഷേ ഈ പെണ്ണിന്റെ വേഷം കെട്ടില്ല നിക്കണത്, ഇതിനകത്ത് ആരെയും ഒളിഞ്ഞിരിക്കണം എന്നുള്ള പിടുത്തം കിട്ടണേ. And the right answer is B. ഹൈബി ഈഡൻ. Congratulations, you have won 10,000 rupees. 10,000 രൂപ നേടിയിരിക്കുകയാണ്. അതുപോലെ ഞാനൊരു സംഭവം പറയട്ടെ. ഷൈനിക്കും പൈനറിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ജയനിത കക്ഷി നയനടുത്തോണ്ടിരിക്കുന്ന പൈനരുടെ പൈനരെ
പൈനടം തൈനരും പൈനടം അയിനയില് പൈനന്നിട്ട് കൊയിനൊറച്ച് കൈനാശെങ്കിലും തൈനയാണ്ട് പോയിനോയാ അത് മോയിനോച്ചല്ല എന്റെ ജൈനത് ജൈനത്തേട്ടാ. ഓക്കെ, അതായത് എല്ലാത്തിലും എക്സ്ട്രാ ഒരു അക്ഷരം കൂടെ ചേർത്താണ് ഞാൻ കൂട്ടി സംസാരിക്കുക. എല്ലാത്തിനും ഇത് പഠിപ്പിച്ച എനിക്ക് പഠിപ്പിച്ചത് എന്റെ അമ്മയാണ്. അപ്പൊ ഒന്നുകൂടി പറയുമ്പോ ആൾക്കാർ ഞാൻ വിട്ടിട്ട് എന്താണ് പറഞ്ഞത് ഊഹിക്കാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ ജഗദീഷേട്ടന്റെ പരിപാടിയിൽ വന്നിട്ട് പണം തരും പടത്തിൽ വന്നിട്ട് കുറച്ചെങ്കിലും പൈസ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ നാണക്കേടാണ്. അപ്പൊ ആ പൈസ കുറച്ചെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ നല്ലതല്ലേ. അപ്പൊ ഞാൻ കൊണ്ടുപോയിരിക്കുന്ന പറഞ്ഞത് അതാണ് ഞാൻ കുട്ടി പറഞ്ഞു. ശൈനരിക്കും പൈനറിഞ്ഞ് കഴിഞ്ഞാൽ ജൈനരി കൈനേഷേട്ടന്റെ പ്രൊയിനോ ഐനോ കൈനാമില് പൈനണ്ണം തൈനരും പൈനടത്തിൽ പൈനണന്നിട്ട് കൊയിനൊറച്ചെങ്കിൽ കൈനാശ് കൊയിനോണ്ടേ ഇല്ലെങ്കിൽ അത് മോയിനോച്ചല്ല എന്റെ ജൈനത് ജൈനത്തേട്ടാ. ഇതാണ് കോട് ഭാഷ. ഞാൻ കുട്ടി സംസാരിക്കുന്നത് അതൊരു തരം കൊങ്കിണി ഭാഷ എന്നൊക്കെ പറയാറുണ്ട്. എന്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാനത്. കൊങ്കിണി ഭാഷ ഈ സ്ഥിരമായിട്ട് നാടകങ്ങളിൽ വരാറുണ്ട്. ഈ ദിവ്യബലി എന്ന നാടകമൊക്കെ എഴുതിയിട്ടുണ്ട് പരവൂർ ജോർജ് സാറ്. അദ്ദേഹത്തിന്റെ നാടകത്തിൽ ചായക്കടക്കാരൻ കമ്മത്ത് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ചായക്കടയിൽ വരുന്ന ഒരു കസ്റ്റമറോട് പറയാണ്, ആറ് കൊള്ളമായി കുടിക്കുന്നു എന്ത് സായ വർണ്ണ, ഓരോ അബ്ദീൻ നോക്കി ഓരോ അബ്ദീൻ നോക്കി നീ തരാനുള്ള കാസ് നോക്കി ഞാൻ നിൽക്കുകയാണ്, ഇനി നീ തന്നില്ലെങ്കിൽ നമ്മൾ കൊടുക്കും എന്ത് കേസ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കള്ളുണ്ടാക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ കള്ളുണ്ടാക്കുമ്പോ അങ്ങനെ കളത്തും ഓട്ടുണ്ടാവും, ഓട്ടം അടിക്കുമ്പോഴാണ് കളത്തിന്റെ ക്വാളിറ്റി അറിയാൻ പറ്റുക. അങ്ങനെ എന്താ ചില ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത പടത്തിലേക്ക് കടക്കാം. ഇനി പച്ചത്തുരുത്തിലേക്ക് കടക്കാനുള്ള വഴിയാണ് തെളിയുന്നത്. 20,000 രൂപയ്ക്കുള്ള പടം. ആൻഡ് ഹിയർ ഇസ് ദ ഇമേജ്. ആൻഡ് ദ ക്വസ്റ്റ്യൻ ഈസ് ഇവരിൽ ആരെയാണ് വാർദ്ധക്യ കാലത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്? ആൻഡ് ദി ഓപ്ഷൻസ് ആർ എ മുരളി ഗോപി, ബി ഇന്ദ്രജിത് സുകുമാരൻ, സി വിനീത് ശ്രീനിവാസൻ, ഡി സൗബിൻ ഷാഹിർ. ചേട്ടാ എന്തായാലും നമ്മള് ഇത്ര സീല് പാടിയില്ലേ, നമുക്ക് ഇനി ഡീല് പാടാം. ഓക്കെ, നമുക്ക് സിനിമാക്കാരുടെ ഒരു ചോദ്യം വന്നപ്പോ കുറച്ചൊരു കോൺഫിഡൻസും ഒരു നമുക്ക് ഡീലോട്ട്. അതെ. അപ്പൊ ഞാൻ അടിച്ചുറപ്പിച്ചോളൂ. ഓപ്ഷൻ ഡി സൗബിൻ ഷാഹിർ. ജഗദീഷ് ചേട്ടാ ഓപ്ഷൻ ഡി. ദ റൈറ്റ് ആൻസർ ഈസ് yes, D. Saubin Shahid. Congratulations, you have won 20,000 rupees. 20,000 രൂപ നേടിയിരിക്കുകയാണ്. മാത്രമല്ല പച്ചത്തുരുത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഉറപ്പായിട്ടും 20,000 രൂപയായിട്ട് ഇവിടുന്ന് മടങ്ങാം. അടുത്ത പടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീട്ടിലെ അന്തരീക്ഷത്തെ കുറിച്ചൊന്ന് പറയൂ. വളരെ നാളുകളായിട്ടുള്ള അന്തരീക്ഷം. അച്ഛൻ, അമ്മ, എൻ്റെ മൂത്ത ചേച്ചി, പിന്നെ രണ്ട് കുട്ടികൾ. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് മൂത്ത പെങ്ങളാണ്. അതായത് താഴെ രണ്ടുപേരുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നാലാമത്തെ മകനെ വീട്ടില്. അതുപോലെ തന്നെ അച്ഛൻ ഇപ്പൊ ലക്ഷങ്ങളുടെ ബിസിനസ്സാ. എന്ത് ബിസിനസ്? ലോട്ടറി. ലക്ഷങ്ങൾ നേടിക്കൊടുക്കുന്ന ബിസിനസ്. അല്ല, അദ്ദേഹം വീട്ടില് സ്വർണ്ണപ്പണി ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. എന്നെ പണി പഠിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്കാണെങ്കിൽ ഈ സ്വർണ്ണപ്പണിയോട് തീരെ താല്പര്യമില്ലേ. മരത്തിൽ കൊത്തുന്ന കൊത്തുപണികൾ, മഹാഭാരത യുദ്ധം കൊത്തുക, അല്ലെങ്കിൽ ശില്പങ്ങള്, അങ്ങനത്തെ ഒക്കെ അതിലോടായിരുന്നു എനിക്ക് ക്രേസ് ആയിരുന്നു. അമ്മ എപ്പോഴും എല്ലാത്തിനും സപ്പോർട്ടായിരുന്നു. അച്ഛൻ നന്നായിട്ട് പാട്ട് പാടും. വെരി ഗുഡ്. അമ്മ പാട്ട് പാടില്ല, പക്ഷെ നന്നായിട്ട് പ്രസംഗിക്കും. ഓഹോ, അത് ശരി. ചേച്ചി നന്നായിട്ട് പടം വരയ്ക്കും, രണ്ടാമത്തെ ചേച്ചി ഡാൻസ് ചെയ്യും, മൂന്നാമത്തെ ചേച്ചിയും അത് അത്യാവശ്യം പാട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. എല്ലാവരും പലരും പല മേഖലകളിലേക്കായിട്ട് മാറിപ്പോയി. ഓക്കെ, അല്ലെങ്കിൽ ഞാനാണ് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. സംഗീതം കയ്യിലുണ്ട്, പാട്ടുപാടാൻ കഴിയും, സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്, ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിട്ടുണ്ട്, പിന്നെ ഈ മരത്തിൽ കുത്തുന്ന ആ കല ഒട്ടും ഡെവലപ്പ് ചെയ്തില്ല. ചെയ്യാൻ പറ്റിയില്ല, കാരണം മനസ്സുറച്ചില്ല. ഒരു ഇതൊക്കെ സംഭവിക്കുന്നത് ഒരു 8, 9, 10 ആ പഠിക്കുന്ന സമയങ്ങളിലാണ്. അപ്പൊ നമുക്ക് ആണെങ്കിൽ വീട്ടിലും ബുദ്ധിമുട്ട്, അച്ഛനും വയ്യാണ്ടായി. പിന്നെ അതുപോലെ തന്നെ അസുഖം, വാദത്തിന്റെ ചെറിയ അസുഖമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഉച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അച്ഛന് ഇപ്പൊ റിക്കവറി ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പൊ അതിലേറെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പറയാ, എനിക്കത് അത്രയും മനസ്സ് തുറക്കാൻ പറ്റുന്ന ഒരു വേദി കൂടിയായിട്ട് തോന്നുന്നു. ചേട്ടാ അത് വീട്ടിലൊരാളെ പോലെ ചോദിക്കുമ്പോ നമുക്ക് ഭയങ്കര ഒരു വിഷമങ്ങൾ എന്തും പറയാവുന്ന ഒരു വേദി കൂടിയായിട്ട്. രണ്ടര വർഷം ശരിക്കിനും ഞങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോയി. സാമ്പത്തികമായിട്ടും മാനസികപരമായിട്ടും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടിൽ കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ഇപ്പം എൻ്റെ ചേച്ചി
ഇപ്പൊ ഒരു 7-8 വർഷമൊക്കെ ആയിട്ട് ചേച്ചി എൻ്റെ വീട്ടിലാണ്. ചേച്ചിയുടെ ഫാമിലി പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളും ചേച്ചിയും വീട്ടിലാണ്. അവരുടെ സംരക്ഷണം കൂടി അച്ഛൻ ഏറ്റെടുക്കേണ്ടി വന്നു. അച്ഛനല്ല, ഞാനാണ് ഏറ്റെടുത്തത്. അച്ഛനതിനുള്ള ഇനി അച്ഛനെ കൊണ്ടൊന്നും ഏറ്റെടുപ്പിക്കാൻ പറ്റില്ല. ഇനി അച്ഛനെ എത്ര നാൾ അങ്ങനെ ഒന്നാക്കാൻ പറ്റുന്നു പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും രഞ്ജുവിന്റെ ആ നല്ല മനസ്സിന് ഒരു വലിയ കൈയടി. കാരണം ഇപ്പൊ ഇങ്ങനെയൊക്കെ മൂത്ത സഹോദരി വിവാഹ ബന്ധത്തിലുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കാരണം വീട്ടിൽ വരുമ്പോൾ അതിന് ഒരു മനസ്സ് വേണം. ആ മനസ്സ് തീർച്ചയായിട്ടും രഞ്ജുവിനുണ്ട്. അത് തുറന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. കാരണം ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലുള്ള കാര്യങ്ങളല്ലേ. അതെങ്ങനെ നമ്മൾ നേരിടുന്നു എന്നതിലാണ് നമ്മുടെ ഒരു വൈദഗ്ധ്യം, നമ്മുടെ നല്ല മനസ്സ്. അവർക്ക് പേടിയാണ്. സത്യത്തിൽ ചേച്ചിക്ക് അമ്മയ്ക്കൊക്കെ പേടിയാണ്. കാരണം അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലുള്ള എനിക്ക് ഇടപെടാൻ പറ്റുന്നില്ല. നമ്മളിപ്പോൾ അല്ലേ, നമ്മുടെ വീട്ടിലൊരാൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറയുമ്പോൾ നമ്മൾ ആരായാലും ഇടപെടും. അച്ഛനായാലും അമ്മയായാലും ചേച്ചിയായാലും ആരായാലും എനിക്ക് പ്രതികരിക്കാനോ ഇടപെടാനോ പറ്റില്ല. കാരണം എൻ്റെ തലയിൽ ഈ കലാകാരൻ എന്നുള്ള പേരായതുകൊണ്ട് എനിക്ക് എന്തിലെങ്കിലും, അപ്പം അമ്മയ്ക്ക് പേടിയാണ്, ഞാനും അവരും മകനുള്ളൂ. അപ്പം എന്തിലെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ നാളെ മേലൊക്കെ അത് ബാധിക്കുമോ? കാരണം ഞാനൊരാളാണ് ഇനിയുള്ളത്. അപ്പോൾ ബാക്കി എല്ലാവരും കല്യാണം കഴിഞ്ഞ് പോയി. അപ്പം ഇനി എന്തെങ്കിലും ബാധിക്കുമോ എന്നുള്ളൊരു ചിന്തയും പേടി കൊണ്ടൊക്കെ ഒരു ഭയന്ന് ജീവിക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പം ചേച്ചിയും. അതുകൊണ്ടൊക്കെ ഏയ് ഞാനിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എനിക്കത് പറയണമെന്ന് തോന്നി. കാരണം ഈ ഒരു വിഷയം പ്രിയപ്പെട്ട ജഗദീശേട്ടൻ്റെ അടുത്ത് പറയുക, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ അറിയുക, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, കുറച്ച് പേരെങ്കിലും അവളുടെ ഒരു വിഷമം ഇതിനൊരു ആശ്വാസം, ആ കുട്ടിക്ക് നല്ലത് വരണേ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം നന്നായി മാറട്ടെ എന്നൊരു പ്രാർത്ഥന എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കുമല്ലോ എന്ന് തോന്നിയിട്ടാണ്. അങ്ങനെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അമ്മയുടെയും ആഗ്രഹം എല്ലാം നന്നായിട്ട് പോകണം തന്നെയാണ്. എന്തോ എവിടെയോ പറയാറില്ലേ, നമ്മളൊരു കരയ്ക്ക് നീന്തി എത്തി അവിടെ താറാവുമ്പോഴേക്കും ഒരു ചുഴലി വന്ന അടിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരവസ്ഥ. ഈ കാറും കോളും ഒക്കെ മാറും രഞ്ജു, മാനം തെളിയും. അതിൽ പാട്ടുണ്ട്, വെറുതെ നമ്മൾ ഭക്ഷണത്തിലേക്ക് പോണ്ട. മാനം തെളിഞ്ഞതു കണ്ടേ, പൂതിലാവ് പൂത്തത് കണ്ടേ, കാറ്റു വന്നു ചൂളമടിക്കുന്നു, കൊച്ചു കൊച്ചു പാട്ടിന്റെ ഈണത്തിൽ. ഓക്കെ, അപ്പോ ഗെയിം തുടരാം. ഇനി റൗണ്ട് 2. 30,000 രൂപയ്ക്കുള്ള പടമാണ്. ആൻഡ് ഹിയർ വി ഗോ. ഇതാരാണ്? ചോദ്യം എന്താണെന്ന് നോക്കാം. ആരുടെ മുഖമാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്? ഓപ്ഷൻസ് വേണ്ടേ? ഓപ്ഷൻസ്. ആൻഡ് ദി ഓപ്ഷൻസ് ആർ: എ കുഞ്ചൻ, ബി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, സി ഐ എം വിജയൻ, ഡി നജീം അർഷാദ്. ഇത് നമ്മുടെ ചേട്ടന്റെ കൂട്ടുകാരനാ. നമ്മുടെ ചേട്ടൻ കൂട്ടുകാരനത് കേരളത്തില് രണ്ട് കർത്തവ്യത്തനുള്ളത്, ഒന്ന് കലാപമണി, പിന്നെ ഐ എം വിജയനാണ്. ഉറപ്പാണെങ്കിൽ അടിച്ചുറപ്പിക്കൂ. അടിച്ചുറപ്പിക്കുന്നു, സി ഐ എം വിജയൻ. ഓക്കെ, അടുപ്പമുണ്ടോ ഐ എം വിജയനുമായിട്ട്? ഞാനൊരു 10 പഠിക്കുന്ന സമയത്താണ്, 10 വരെ പോയിട്ടുള്ളൂ, 10 വരെ പഠിക്കുന്ന സമയത്തല്ല. അവിടെ മണിച്ചേട്ടൻ്റെ ഒരു പാടിയല്ലാത്തൊരു സ്ഥലമുണ്ട്, ഒരു ആശാൻ എന്ന് പറഞ്ഞിട്ടൊരാളെ വീട്. അവിടെ എപ്പോഴും വരും, അദ്ദേഹം വരും, അവിടെ ഇരിക്കും, രണ്ടുപേരും തമാശ പറയും, പാട്ടുപാടും. അപ്പോൾ ഫുട്ബോൾ കളീനെ പറ്റിയിട്ട് പറയുന്നൊക്കെ ഉണ്ട് അവർ. പണ്ട് ഏതോ ഒരു പടത്തിൽ, ആകാശത്തിലെ പറവുകൾ എന്നോ അങ്ങനെ എന്തോ ഒരു പടത്തിൽ ഇവർ കളിച്ചിട്ട് അതിലതുപോലെ പന്തടിക്കുന്ന പോലെ കലാപം മണിച്ചേട്ടനെ എടുത്തടിച്ചു എന്നാണ് പറയുന്നത് ഇവർ രണ്ടുപേരും കൂടി. അത്ര സൗഹൃദം പുലർത്തുന്ന ആ മണിച്ചേട്ടന് ഇഷ്ടപ്പെടുന്ന ഒരാളെന്നെ ചതിക്കോ? ചതിക്കാൻ തോന്നുന്നില്ല. ചതിച്ചോ നമുക്ക് നോക്കാം. അയ്യോ, ചതിക്കാണ്ടിരിക്കട്ടെ. And the right answer is C. I am Vijayan. Congratulations, you have won 30,000 rupees. 30,000 രൂപ നേടിയിരിക്കുകയാണ്. ഗ്യാരണ്ടി കളറുള്ള ആൾക്കാർ പറ്റിക്കില്ല. ഓക്കെ, അപ്പോ സീന എന്ത് പറയുന്നു അനുജനെ കുറിച്ച്? അഭിമാനാണ് രഞ്ജിത്തിനെ കുറിച്ച്. രഞ്ജിത്താണ് ഇനി ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷ. ഞങ്ങളെ വീട്ടില് ഭയങ്കര തല്ലൂട്ടാ, എപ്പൊ നോക്കിയാലും തല്ലൂടും. സ്നേഹമുള്ളതല്ലേ, അല്ലേ? വഴക്കം കൂടണമല്ലോ, അതല്ലേ കുടുംബം? അതെല്ലാം അത് പറഞ്ഞു വേണ്ടി പറഞ്ഞു പോയത്. അല്ല, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, വ്യക്തികളല്ലേ. ഇനി 40,000 രൂപയ്ക്കുള്ള പടമാണ്. സഹായികളുടെ സേവനം പ്രയോജനപ്പെടുത്തിയിട്ടില്ല. ആൻഡ് ഹിയർ ഇസ് ദ ഇമേജ്. ഇതിലും ഭേദം ജയിലായിരുന്നു. ജയിലാണെങ്കിൽ പിന്നെ ആളോർത്തം കിട്ടിയത്. ചോദ്യം എന്താണെന്ന് നോക്കാം. ചിത്രത്തിൽ മറഞ്ഞിരിക്കുന്ന വ്യക്തി ആരാണ്?
ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ മറഞ്ഞിരിക്കണം? സി മോനിഷ, ഡി ജ്യോതിർമയി. ജ്യോതിർമയും പൂർണിമ ഇന്ദ്രജിത്തല്ല, ചിപ്പി അല്ലെങ്കിൽ മോനിഷ, ഇതിലേറങ്ങി പറഞ്ഞാണ്. അതിൽ കൂടുതൽ സാധ്യത നോക്കൂ. ചിപ്പി ചിപ്പി ആണെന്ന് തോന്നണം. കണ്ണുകള് ചെറിയ പോർഷൻ കാണുമ്പോ ചിപ്പിയിലൊരു ആ സ്മൈലിനോട് ചെറുതായിട്ട് കാണുന്നുണ്ട്. ചിപ്പി അങ്ങനെയൊക്കെ ചിരിക്കുന്ന കണ്ടുണ്ട്. മോനിഷയ്ക്ക് അങ്ങനത്തെ ഒരു ചിരില്ല. ഉറപ്പാണെങ്കിൽ അടിച്ചുറപ്പിച്ചോളൂ. അടിച്ചുറപ്പിക്കുന്നു. ഏ ചിപ്പി. പൂർണിമ ഇന്ദ്രജിത്ത് അല്ല. ഈശ്വരന്മാരെ, ചിപ്പിക്ക് അങ്ങനത്തെ സഹായികളുണ്ടായിരുന്നു. ഈശ്വര, 40,000 രൂപയെങ്കിലും നേടി ഇവിടുന്ന് പോകുന്നതാണ് ഞാൻ വിചാരിച്ചത്. ചില ഗെയിംസ് അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല ഉത്തരം, ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നത് തന്നെ ഉത്തരമായിട്ട് കിട്ടും. അത് പരീക്ഷയ്ക്കും അങ്ങനെയാണ്. എന്തായാലും ഹാപ്പി ആയിട്ട് തന്നെ ഇവിടുന്ന് പോകണം, ആ ഒരു ഗ്യാരണ്ടി എനിക്ക് തരണം. 2.5 വർഷമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടില് നമ്മൾ മാനസിക സംതൃപ്തി ഇല്ലേ, കാരണം പ്രോഗ്രാം ചെയ്യുമ്പോൾ പാട്ട് പാടുമ്പോൾ കുറെ ആൾക്കാരെ കാണുന്നു, കുറെ വിശേഷം പറയുന്നു. അപ്പൊ ഒരുപാട് സന്തോഷമാണ്, നമുക്ക് കാശ് മാത്രമല്ല കിട്ടുന്നത്, ഇതിലായാലും സന്തോഷമാണ്. കാരണം എൻ്റെ അമ്മയ്ക്ക് ഏതെങ്കിലും ഒരു സിനിമ ആടിനെ അടുത്ത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് പറ്റി. ജഗദീഷേട്ടനാണ് ഇപ്പൊ ഏറ്റവും അടുത്ത് കണ്ട അമ്മ. ഇതുവരെ സിനിമ ആടന്മാരെ അങ്ങനെ കണ്ടിട്ടില്ല. മണിച്ചേട്ടനെ പോലും കണ്ടിട്ടില്ല എന്റെ അമ്മ. മണിച്ചേട്ടനെ കാണണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴല്ലോ കണ്ടു. സന്തോഷായില്ലേ? വളരെയധികം സന്തോഷമായി. ഇപ്പൊ നേരിട്ട് കാണുന്നതിന് മുമ്പ് മനസ്സിൽ കരുതിയിരുന്ന ജഗദീഷ് തന്നെയാണോ ഇവിടെ ഉള്ളത്? സെയിം ജഗദീഷ് അറിഞ്ഞു അല്ലേ പെരുമാറ്റം? അതേപോലെ. എന്തായാലും ഇത് പറ്റിക്കില്ല. അപ്പോ രഞ്ജു പറഞ്ഞിരിക്കുന്ന ഉത്തരം ശരിയാണോ എന്ന് നോക്കാം. ആൻഡ് ദ റൈറ്റ് ആൻസർ ഈസ്. തെറ്റാണ് ഉത്തരം. You have won 40,000 rupees. Congratulations. 40,000 രൂപ നേടിയിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സുകളോട് പറയും, എനിക്ക് ഭാഗ്യമില്ലടാ, ഞാൻ എല്ലാ പരിപാടിയിൽ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ വേണ്ടത് എനിക്ക് എടുത്തേട്ടം കൊള്ളാം. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട്, ആളുടെ പേരും കൂടി ഞാൻ പറയുകയാണ്, ശ്രീജിത്ത് പാരാമ്പ്ര എന്ന് പറയും. അദ്ദേഹമാണ് എൻ്റെ അടുത്ത് വാട്സാപ്പിൽ എന്നോട് പറഞ്ഞടാ, നീ ചാടി കയറി ഉത്തരമൊന്നും പറയരുത്, ആലോചിക്കണം, നിനക്ക് എടുത്തേട്ടം കൂടുതലാണ്. അപ്പം ആ ഒരു ക്ഷമ ഇവിടെ കാണിച്ചത് ശ്രീജിത്ത് പാരാമ്പ്ര കാരണം കൊണ്ടാണ്. ശ്രീജിത്തിന് 1,000 താങ്ക്സ്. ഓക്കെ ഓക്കെ, വെരി ഗുഡ്. അപ്പോ നമുക്ക് ഗെയിം തുടരാം. 50,000 രൂപയ്ക്കുള്ള അടുത്ത പടം. And here we go. ഈ മാസ്കിന്റെ ഒരു ആവശ്യമില്ലായിരുന്നല്ലേ? എന്തൊരു കഷ്ടം. ഒന്നില്ല ഈ കമ്പിഴി അല്ലെങ്കിൽ മാസ്ക്. അപ്പൊ ചോദ്യം എന്താണെന്ന് നോക്കാം. And the question is, ചിത്രത്തിൽ മാസ്ക് ധരിച്ചിരിക്കുന്ന വ്യക്തി ആരാണ്? And the options are A. നരേൻ, B. അനിൽ നെടുമങ്ങാട്, സി രഞ്ജിത്ത്, ഡി ജാഫർ ഇടുക്കി. ഈ അടുത്ത കാലത്താണ് ഞാനൊരു മിമിക്രി കലാകാരന്റെ അസാധ്യമായ പ്രകടനം കാണുന്നത്. അന്നേ വരെ ഞാൻ ഈ നടന്റെ സിനിമകള് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ശ്രദ്ധിച്ചത് ആ മിമിക്രി കലാകാരനെ അനുകരിച്ചപ്പോഴാണ്. അതിനുശേഷമാണ് നടന്റെ യഥാർത്ഥ സിനിമ കണ്ടത്. അതെ. അപ്പ അദ്ദേഹം മൺമറഞ്ഞു പോയി എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം ഇപ്പോഴും ആ ശബ്ദത്തിലൂടെ എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പിക്കുകയാണ്, ബി അനിൽ നെടുമങ്ങാട്. നമുക്ക് നോക്കാം. And the right answer is B. അനിൽ നെടുമങ്ങാട്. Congratulations, you have won 50,000 rupees. 50,000 രൂപ നേടിയിരിക്കുകയാണ്. വളരെ സന്തോഷം. നല്ലൊരു കലാകാരൻ അനിൽ നെടുമങ്ങാട് ഇല്ലേ, നേരത്തെ യാത്രയായി. കലാഭവൻ മണിയുടെ ശബ്ദം അനുകരിക്കാൻ കഴിയുന്നുണ്ട്, ആ രീതിയിൽ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ മണിയാണെന്ന് പറഞ്ഞിട്ടൊക്കെ? കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിരിച്ചൊരു പണി എനിക്ക് കിട്ടിയപ്പോഴാണ് അത് മനസ്സിലായത്. അതെങ്ങനെയാ വെച്ചാല്, എന്റെ ഫ്രണ്ട്സുകൾ പലപ്പോഴായിട്ട് വിളിക്കും, എന്നോടാ ഞാനിങ്ങനെ എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരുണ്ട്, നീ മണിച്ചേട്ടൻ്റെ വോയിസിൽ നീ സംസാരിക്കണം എന്ന് പറയും. അപ്പോൾ ഇവന്മാർ ആരെങ്കിലൊക്കെ വിളിക്കും, ഹലോ മണിച്ചേട്ടനല്ലേ, അതാരാ പറയടാ, നീ ഏതാ? അല്ല ഞാൻ ചേട്ടൻ്റെ വലിയൊരു ആരാധകനാ. ആണല്ലേ, ശരിടാ നോക്കേട്ടാ, ഞാൻ കുറച്ച് തിരക്കിലാ. ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടേ, ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ എല്ലാ ആഴ്ചയിലും 1-2 ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ അല്ല ഞാൻ പറ്റിക്കണല്ല, കൂട്ടുകാരന്മാര് അവരെ വേറെ ടീമിനോട് വിളിച്ചിട്ട് ഞാൻ മണിച്ചേട്ടനായിട്ട് വേറെ കമ്പനി കാണിക്കാൻ വേണ്ടി. അതെ, നമ്മളൊരു കോമഡി കാണിക്കണത്.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എൻ്റെ വീട്ടിലേക്ക് ഒരു കോൾ വന്നു. അപ്പോൾ ഫോണെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഹലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഇത് ആരാത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ വിചാരിച്ചത് ഏത് ഈ കൂട്ടുകാരന്മാരിൽ ആരെങ്കിലും ഒരാൾ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഹലോ ഇത് ആരാത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന്, ഇത് ഞാനാ. അപ്പോൾ ആര്? കലാഭവമണി. അപ്പോൾ പിന്നെ ഞാൻ ആരാ? അതെന്റെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മണിച്ചേട്ടൻ്റെ കൂടെ ആദ്യ ഷോ ചെയ്യുന്നത്, ആ ഷോയില് പ്രസീത ചാലക്കുടി എൻ്റെ പ്രിയപ്പെട്ട ചേച്ചി, പ്രസീത ചേച്ചിയാണ് എനിക്കൊരു അവസരം മേടിച്ചു തരുന്നത്. ആ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കാൻ അവിടെ ചെന്ന്, എനിക്കാണെങ്കിൽ ഞാനൊരു പാട്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹം ചേട്ടാ, ഒരു പാട്ട് ഒരു പാട്ട് ഒരു പാട്ട്. എന്തെന്ന് പാട്ടാ? നിന്റെ പേരെന്താ? പറഞ്ഞ രഞ്ജിത്ത്. എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. അതെ രഞ്ജിത്ത്. ഏതെങ്കിലും ഒരു പാട്ട് ഞാൻ അപ്പൊ നോക്കാൻ നമുക്ക്. അവിടെ അവർ കറി ഉണ്ടാക്കല്ലേ, അത് താളിക്കട്ടെ അങ്ങോട്ട്. അപ്പൊ പറഞ്ഞ് പുള്ളി ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞു. പ്രതീക്ഷിക്കാത്ത സമയത്ത് മണിച്ചേട്ടൻ മയക്കെടുത്തിട്ട്, അപ്പൊ എന്റെ പോലെ പാടുന്ന, എന്റെ ശബ്ദത്തിൽ പാടുന്ന ഒരു കലാകാരൻ, എനിക്കാണെങ്കിൽ ആകെ ഒരു അച്ഛനുള്ളതാനും. ഇങ്ങനെ കുറെ തവളനെ പിടിച്ച എണ്ണം വെച്ച പോലെ കുറെ എണ്ണ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടെന്ന്. അപ്പൊ അത് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഗിഫ്റ്റാണ്. മറക്കാൻ പറ്റില്ല ആ രംഗങ്ങളൊന്നും. അന്ന് പാടി പാട്ട് എനിക്ക് ഇപ്പോഴും എന്റെ വായില് വരുത്. പൂവാടി പെണ്ണെ, പൂവാടി പെണ്ണെ, അച്ഛനെ കാണാൻ പൂവാടി പെണ്ണെ, അച്ഛപ്പം കോയിലപ്പം വട്ടപ്പം ചുട്ടി, അച്ഛനെ കാണാൻ പൂവാടി പെണ്ണെ, തേനല്ലേ നീയല്ല കണ്ണല്ല പെണ്ണെ, നെഞ്ചത്തടിക്കല്ലേ ഞങ്ങല്ല പെണ്ണെ, നെഞ്ചത്തടിച്ചു കരഞ്ഞാലോ പെണ്ണെ, വേദനയെല്ലാം എനിക്കല്ല പെണ്ണെ, ഇക്കൊല്ലം നമ്മള് തോറ്റം കളിച്ചില്ല, തോറ്റം കളിപ്പാട്ട് തൊപ്പണമായി, ആണ്ടു പിറന്നാലതാവില്ല പെണ്ണെ, അച്ഛനെ കാണാൻ പൂവാടി പെണ്ണെ. രഞ്ജു, കഴിഞ്ഞ ദിവസത്തെ ഓക്കോങ് വിജയെ നമുക്കൊന്ന് കാണാം. ഞാൻ വിജയൻ, ബാലുശ്ശേരിക്കടുത്ത് എസ്റ്റേറ്റ് മുക്കിലാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന രമയുടെയും മകളുടെയും കൂടെയായിരുന്നു ഞങ്ങൾ കളിച്ചിരുന്നത്. അവർക്ക് കിട്ടിയ 200,000 രൂപയാണ് ഞങ്ങൾക്കും കിട്ടിയത്. എല്ലാവരും ഒക്കോങ് കളിക്കുക, വിജയിക്കുക. കീടാണുക്കളെ തുടച്ചു നീക്കാൻ Q7 Tentol and hand sanitizer. അപ്പോ ഇനി 60,000 രൂപയ്ക്കുള്ള പടം. And here we go. എന്തായിരിക്കും ചോദ്യം? And the question is, ചിത്രത്തിൽ തന്നിട്ടുള്ള രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്? ഇത് ഒരാളല്ല. And the options are, option A, സിദ്ദിഖ് മനോജ് കെ ജയൻ, B, മനോജ് കെ ജയൻ ഹരീഷ് കണാരൻ, സി, മുകേഷ് മനോജ് കെ ജയൻ, ഡി, ഹരീഷ് കണാരൻ മുകേഷ്. രണ്ടു പേരെ സൈറ്റ് അടിക്കാൻ പറ്റിയ ഒരേ പ്രാവശ്യം, ഒരേ ഒരേ സമയം. എന്നാലും അല്ലാത്ത ജയത്തായി പോയി. കൈ ഓരോ പകുതിയിലും മറച്ചു പിടിച്ച് നോക്കിയാൽ. അപ്പൊ ഉറപ്പിക്കുന്നു, 60 സെക്കൻഡ് സമയമുണ്ട്. ഡി, ഹരീഷ് കണാരൻ ആൻഡ് മുകേഷ്. ശരിയാണോ? നോക്കാം. ശരിയായിരിക്കും തോന്നുന്നു. ആൻഡ് ദി റൈറ്റ് ആൻസർ ഈസ്, ഹരീഷ് കണാരൻ മുകേഷ്. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്, യു ഹാവ് 160,000 rupees. 60,000 രൂപ നേടിയിരിക്കുകയാണ്. അപ്പൊ നമുക്കൊന്ന് സന്തോഷിക്കാം. നമുക്ക് രണ്ടു പേർക്കും കൂടെ ചേർന്ന് ഒരു 4 വരി കലാഭവൻ മണിയുടെ പാട്ട് പാടാം. അതിനെന്താ? അതെന്റെ ഒരു ഒരുമിച്ച് പാടുന്നു. കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്കും മാറ്റുനോറ്റുണ്ടായ കല്യാണം. കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്കും മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം. താനാരോ തന്നെ ോ തക താനാരോ തന്നാരോ താനാരോ തന്നാരോ തക താനാരോ തന്നാരോ
കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വിളയിട്ട് കൈകൊട്ട് കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വിളയിട്ട് കൈകൊട്ട് കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്കു മാറ്റുനോറ്റുണ്ടായ കല്യാണം കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്കു മാറ്റുനോറ്റുണ്ടായ കല്യാണം നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വിളകിട്ട് കൈകൊട്ട് ഒരു ചിരിയും കൂടെ കലാപം പണി അതെ അതെ ജയശേട്ടാ എന്തായാലും എനിക്ക് ജഗതിശേട്ടന്റെ കൂടെ എത്രയോ നാളായിട്ട് ഞാനൊരു പടം എനിക്ക് അങ്ങനെ ഒരു പടം കുറെ നമ്മൾ പണ്ടൊക്കെ ചെയ്തിട്ടല്ലേ ആന എന്താ ആനേനെ ആനയുടെ കൂടെ ഒക്കെ ഉള്ള ഒരു പടം അല്ലേ ഗജരാജമന്ത്രം എന്തായാലും വീണ്ടും ജഗതിശേട്ടനെ കാണാൻ പറ്റിയതിൽ സർവീസിലുണ്ട് ഞാൻ അടിപൊളി ജഗവക എന്തുകൊണ്ടാണ് രണ്ടുപേർക്കും കൂടി പാടാം എന്ന് ഞാൻ പറഞ്ഞത് അതിന്റെ കാരണം അറിയോ കാരണം ഞാൻ പറഞ്ഞുതരാം രഞ്ജുവിന് ഒരിക്കലും പറയാൻ പറ്റില്ല കാരണം എന്താണെന്ന് വെച്ചിരുന്നാൽ രഞ്ജു ഒരു ഗായകനാണ് ഞാനിവിടെ പാടുമ്പോൾ ഞാൻ മാത്രം പാടിയ ആൾക്കാർ പറയും ഇവിടെ പോലും നല്ലൊരു ഗായകൻ വന്നിട്ട് അയാളെ പോലും പാടാൻ സമ്മതിക്കാതെ ജഗദീഷ് കയറി പാടിയിരുന്നു ഗസ്റ്റിനെയും കൂടി എന്റർടൈൻ ചെയ്തക്കരിൽ ഞാൻ ഒരു പാട്ട് ജഗദീഷേട്ടന്റെ ഞാൻ ഇത് എന്റെ മനസ്സിൽ നിന്ന് ഞാൻ പറയാനുണ്ട് കാരണം വലിയവനെന്നോ ചെറിയവനെന്നോ നോക്കാതെ താഴേക്കിടയിൽ കിടക്കുന്ന ഞങ്ങളെ പോലുള്ള ആർട്ടിസ്റ്റുകളെ ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന ആ മനസ്സെന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് കലയെ ദൈവികമായിട്ട് കാണുന്നതുകൊണ്ടാണ് അത് എന്റെ മേന്മയോ മികവോ അല്ല കല എന്ന് പറയുന്ന ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹമാണ് അങ്ങനെ ദൈവാനുഗ്രഹം ലഭിച്ചിട്ടുള്ളവരോട് എനിക്ക് സ്നേഹമാണ് ആദരവാണ് ബഹുമാനമാണ് താഴെക്കിടയിൽ മുകളിലത്തെ ശ്രേണി അങ്ങനൊന്നും ഇല്ല നമ്മളെല്ലാവരും സമന്മാരാണ് ഞാൻ ജഗദീഷേട്ടന് ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്താണ് അതൊക്കെ ഒരു പാട്ടാണ് പാട്ട് ചില പാട്ട് മനുഷ്യന്റെ പാട്ടാണ് പക്ഷെ അതിന്റെ ഇടയിൽ ഒരു ഇന്ന് എനിക്ക് തോന്നുന്നു ഈ പ്രോഗ്രാമിന് വേണ്ടി മാത്രം ഞാൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നാണ് ഞാൻ തന്നെ ഓർക്കസ്ട്രേഷൻ ചെയ്ത് ഞാൻ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം ഇരുന്ന് ഉണ്ടാക്കിയ ട്രാക്കാണ് ഇന്നിവിടെ യൂസ് ചെയ്തേക്കണേ അപ്പൊ അതിനകത്ത് ജഗദീഷേട്ടന് എന്തെങ്കിലും ഒരു കൊടുക്കാം ഒരു ഗിഫ്റ്റ് കൊടുക്കാനല്ലോ എന്ന് തോന്നി കഴിഞ്ഞപ്പം ഞാനൊരു ബീജിയും വായിച്ചു പാട്ടിന്റെ ഇടയിലാണ് അത് അത് പാട്ട് പാടിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ അപ്പൊ ഈ ഗെയിം അവസാനിപ്പിക്കുമ്പോ എനിക്ക് വേണ്ടി രഞ്ജു ഒരു പാട്ട് പാടി തരാമെന്ന് പറയുന്നു അതിൽ എനിക്ക് എന്തോ സമ്മാനമായി കരുതി വെച്ചിട്ടുണ്ടെന്നും പറയുന്നു അപ്പൊ ഇതിന്റെ ക്ലൈമാക്സ് നിങ്ങൾ ശ്രദ്ധിക്കുക എനിക്ക് തരാനിരിക്കുന്നത് എന്താണ് എന്നറിയാൻ എനിക്കും താല്പര്യമുണ്ട് നിങ്ങൾക്കും താല്പര്യമുണ്ടാവും അപ്പൊ നമുക്ക് ഗെയിം തുടരാം ഓക്കേ റൗണ്ട് 3 70,000 രൂപയ്ക്കുള്ള പടമാണ് ആൻഡ് ഹിയർ വി ഗോ യെസ് ചോദ്യം എന്താണെന്ന് നോക്കാം ആൻഡ് ദി ക്വസ്റ്റ്യൻ ഈസ് ഈ സിനിമാ രംഗത്തിൽ ആരുടെ മുഖമാണ് മറച്ചിരിക്കുന്നത് സിനിമ ഏതെന്ന് മനസ്സിലായോ ഈ കോസ്റ്റ്യൂം നല്ല നല്ല പരിചയം തോന്നുന്നുണ്ട് And the options are A. Sainuddin B. Innocent C. Cochin Hanifa D. Mala Aravindan അയ്യോ കൺഫ്യൂഷൻ ആയില്ലത് ഏത് രണ്ട് ഓപ്ഷൻസ് ആയിട്ടാണ് കൺഫ്യൂഷൻ കൈയാണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ കൈയിന്റെ ഒരു വലിപ്പമൊക്കെ വെച്ച് നോക്കുമ്പോ ഇന്നസെന്റോ സൈനുദ്ദീൻ ചേട്ടനോ ആണെന്ന് തോന്നുന്നു രണ്ട് സഹായികളുണ്ട് എനിക്ക് ഇത് വേണം സഹായം സഹായം വേണം ആരുടെ സഹായം എനിക്ക് അടുത്ത ഇത് ഉപയോഗിക്കാൻ പറ്റും ആ ഉപയോഗിക്കാം പോമോനെ ദിനേശ അപ്പൊ കൺഫ്യൂഷനുള്ള തെറ്റായിട്ടുള്ള ഒരു ഉത്തരം ഇപ്പൊ മായ്ച്ചു കളയും ഏതാണ് മായ്ച്ചു കളയുന്നതെന്ന് നമുക്ക് നോക്കാം ഇനി ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് സിനിമ ഏതാണെന്ന് അറിയില്ലേ സിനിമയ്ക്ക് പേര് പറയാൻ കിട്ടുന്നില്ല അഴകിയ രാവണൻ പറഞ്ഞതിന് ശേഷം തെറ്റിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ആ പടം ഉള്ള ടെൻഷൻ കാരണം പടത്തിൽ എന്തൊക്കെ സീനുകളൊക്കെ മറന്നുപോയി അപ്പൊ
അപ്പം ഉത്തരം തെറ്റുകയാണെങ്കിൽ എത്ര രൂപയിലേക്ക് മടങ്ങും? 20,000 കൊണ്ട്. 20,000 രൂപയിലേക്ക് മടങ്ങും. ശരിയാണെങ്കിൽ 70,000 രൂപ കിട്ടും. ഈ തീരുമാനം ശരിയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ആൻഡ് ദ റൈറ്റ് ആൻസർ ഈസ് Congratulations, you have won 70,000 rupees. 70,000 രൂപ നേടിയിരിക്കുകയാണ്. ഉത്തരം പറഞ്ഞതിന് ശേഷവും കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായില്ലേ? എന്തമ്മേ, ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കില്ല, ഞാൻ നോക്കി ശരിയാവില്ല. ചില കാര്യങ്ങൾ കറക്കി കുത്തണം, ചില കാര്യങ്ങളുണ്ട് അത് സേനദിന ഓർമ്മ ഒന്നുമില്ല. സിനിമയ്ക്കുള്ള സിനിമ അതിനകത്ത് എനിക്ക് സീനല്ല, ഞാൻ കയ്യാ നോക്കിയത്. ഞാൻ കൈയിന്റെ ഒരു ആകാര വണ്ണുണ്ടല്ലോ, ഇന്നസെന്റ് ഏട്ടനൊക്കെ കൈക്കൊരു വണ്ണുണ്ട്. അപ്പൊ ഞാൻ ആ കൈയിന്റെ വണ്ണം നോക്കി കഴിഞ്ഞപ്പോ മാളാരന്ദൻ ചേട്ടൻ എന്തായാലും ആ കൈ ഉണ്ടാവില്ല, കാരണം അദ്ദേഹത്തിന്റെ വേറൊരു ടൈപ്പ് മോഡലാ. ഓക്കെ, അപ്പൊ ഗെയിം തുടരുകയാണ്. അപ്പോ രണ്ട് സഹായികളുടെയും സേവനം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞു. ഇനി രക്ഷിക്കാൻ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. സൂക്ഷിച്ച് കളിക്കുക. 80,000 രൂപയ്ക്കുള്ള ചോദ്യം. ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞാൽ പച്ചത്തുരുത്തിലേക്ക് കടക്കാം, തെറ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞാൽ വീണ്ടും 20,000 രൂപയിലേക്ക് പോകും. ക്ലിയർ? 80,000 രൂപയ്ക്കുള്ള പടം. And here is the image. അയ്യോ, ചോദ്യം എന്താണെന്ന് നോക്കാം. And the question is, ആരുടെ തലമുടിയാണിത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ജയസൂര്യ, ബി ഉണ്ണി മുകുന്ദൻ, സി സണ്ണി വെയ്ൻ, ഡി ദുൽഖർ സൽമാൻ. ഉറപ്പാണെങ്കിൽ മാത്രം അടിച്ചുറപ്പിക്കുക, എല്ലാ അവസരങ്ങളിലും റിസ്ക് എടുക്കരുത്. ആലോചിച്ച് നോക്കൂ, ഓരോരുത്തരുടെയും രൂപം പ്ലേസ് ചെയ്ത് നോക്കൂ. ഞാൻ മുടിയുടെ ഉള്ളിലത്തെ ഉള്ളിലത്തെ ഒരു ഷേപ്പ് ഉണ്ടാവല്ലോ നടന്റെ, അത് ഉണ്ണി മുകുന്ദനായിട്ട് സമയം വരുന്ന രീതിയിലും. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുൽഖർ അടിക്കാം, ദുൽഖർ അടിക്കാം. ഉറപ്പാണെങ്കിൽ അടിച്ചുറപ്പിക്കും. ഡി ദുൽഖർ സൽമാൻ ഉറപ്പിച്ചടിക്കുന്നു. അത് ഉണ്ണി മുകുന്ദൻ തന്നെയാണെന്ന് തോന്നണേ എനിക്ക്. ഇതൊരു പെയിന്റിങ് മുടി പോലെ നിൽക്കുന്ന പോലെ തോന്നണേ. ആദ്യത്തെ പച്ചത്തുരുത്തായ 20,000 രൂപയിലേക്ക് പോകുമോ, അതോ രണ്ടാമത്തെ പച്ചത്തുരുത്തായ 80,000 രൂപ നേടുമോ? നോക്കാം. ആൻഡ് ദ റൈറ്റ് ആൻസർ ഈസ് വീട്ടുകാരാണ് വലിയ കൈയടി കേട്ടോ. ഇത്രയും വലിയ കൈയടി ഞാൻ ഇതുവരെ ഈ ഫ്ലോറിൽ കേട്ടിട്ടില്ല. വളരെ ആവേശത്തിലായി അവര്. കൺഗ്രാറ്റുലേഷൻസ്, യു ഹാവ് വൺ 80,000 രൂപീസ്. 80,000 രൂപ നേടിയിരിക്കുകയാണ്. രണ്ടാമത്തെ പച്ചത്തുരുത്തിലേക്ക് വിജയകരമായ ഒരു പ്രവേശനം. വെരി ഗുഡ്, ജയിച്ച് കയറുകയാണ്. 80,000 രൂപയിലേക്ക് സന്തോഷമായി. ഇനി എന്താണെങ്കിലും ഇവിടെ നിന്ന് 80,000 രൂപയായിട്ട് മടങ്ങാം. ഇനി അടുത്ത റൗണ്ട് 4. ഇനി 100,000 രൂപയ്ക്കുള്ള പടം. വളരെ സൂക്ഷിച്ച് കളിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറ്റി പോവാം. അല്ല, എന്തായിരുന്നാലും 80,000 രൂപ ഉറപ്പായി കഴിഞ്ഞു. അടുത്ത ഉത്തരം തെറ്റുകയാണെങ്കിൽ 80,000 രൂപ, ശരി ഉത്തരം പറയുകയാണെങ്കിൽ 100,000 രൂപ. ഓക്കെ, ഇനി 100,000 രൂപയ്ക്കുള്ള പടം. ആൻഡ് ഹിയർ വി ഗോ. ചോദ്യം എന്താണെന്ന് നോക്കാം. And the question is, ചിത്രത്തിൽ കാണുന്നത് ഏത് വ്യക്തിയുടെ മുഖമാണ്? ഓപ്ഷൻസ് വേണോ? And the options are: A. ലളിതാംബിക അന്തർജനം, ബി ബാലാമണി അമ്മ, സി ഫിലോമിന, ഡി അടൂർ ഭവാനി. അറുപത് സെക്കൻഡ് സമയമേ ഉള്ളൂ, സഹായികളില്ല. ഫിലോമിനാണോന്നൊരു ഡൗട്ട്. ഒരു ക്ലൂ ഞാൻ തരാൻ പാടില്ല. ഓക്കെ, ഈ കണ്ണും ആ മൂക്കാ ഞാൻ നോക്കിയത്. നോക്കാം. സി ഫിലോമിന അടിച്ചുറപ്പിക്കുന്നു. സി ഫിലോമിന.
സി ആണ് ലക്കി ആൽഫബറ്റ് എന്നാണ് പറഞ്ഞത് അല്ലേ? ഇതുവരെ പറഞ്ഞ സി എല്ലാം ശരിയായിരുന്നു. ഈ സി ശരിയാണോ എന്ന കാര്യത്തിൽ വേറെ കണ്ണുകളാണോ? അല്ല, ഒരു വ്യക്തിയുടെ കണ്ണുകൾ തന്നെയാണ്. പക്ഷെ എന്തോ ഈ കണ്ണ് കണ്ടപ്പോ മനസ്സിലായി ഈ കണ്ണില് അടൂർഭവാനിയെ പോലെ അല്ല, പക്ഷെ ആ കണ്ണില് അടൂർഭവാനിയുടെ ഒരു ഫിഗർ പോലെ തോന്നി. എന്താ ഫിലോമിന ക്ലിക്ക് ചെയ്തല്ലോ. ഓക്കെ, ആൻഡ് ദി റൈറ്റ് ആൻസർ ഈസ് സി ഫിലോമിന. Congratulations, you have won 1 lakh rupees. 1 lakh rupees നേടിയിരിക്കുകയാണ്. അടുത്ത കാലത്ത് എങ്ങാനും ഇത്രയും വലിയൊരു തുക കയ്യിൽ കിട്ടിയിട്ടുണ്ടോ? നോ, നെവർ. ഇല്ല. അപ്പൊ സന്തോഷമാണ്? സന്തോഷേ, എനിക്ക് എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. ഞാൻ വേറൊരു ഇതില്ല, എനിക്കൊന്നും പറയാൻ പറ്റണില്ല. ചിരിക്ക, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. കാരണം കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം. എനിക്ക് ഓർഗനൈസേഷൻ ചെയ്യുന്ന ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് സ്വന്തമായിട്ടൊരു കീബോർഡ് എനിക്കില്ല. ഞാനിപ്പോൾ എന്തിലായി ഏത് ഇൻസ്ട്രുമെൻറ്റിൽ വായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അത്ഭുതം പോലെ തോന്നും. ഞാൻ കമ്പ്യൂട്ടറിൻ്റെ ABCD കീബോർഡിലാണ് കീബോർഡ് വായിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിക്കുക, സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കീബോർഡ്. അപ്പോൾ എനിക്കൊരു കീബോർഡ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻസ്ട്രുമെന്റ് വായിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. 2 lakh rupees പടം. And here we go. And the question is, ആരുടെ ശരീരത്തിലാണ് മധുപാലിന്റെ തല ചേർത്ത് വെച്ചിരിക്കുന്നത്? And the options are A. സുരേഷ് കൃഷ്ണ, B. ലാൽ, C. നിവിൻ പോളി, D. മമ്മൂട്ടി. ഗസ് വർക്ക് നടത്തരുത്, ഉറപ്പാണെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. അവരെ നോക്കാൻ വീട്ടുകാർക്കൊന്നും സഹായിക്കാൻ പറ്റില്ല, സഹായിക്കാൻ പാടില്ല. ഞാൻ എന്നെ അടച്ചു പിടിച്ച് നോക്കിയതാ മുഖം. നോക്കിക്കോളൂ, താടിയുടെ വശം കൂടി കാണുമ്പോ മമ്മൂട്ടിയാണോ സംശയം. ശരീരമാണ് തിരിച്ചറിയേണ്ടത്, തല പറഞ്ഞു തന്നിരിക്കുന്നു മധുപാലിന്റേതാണ്. നിവിൻ പോളി, ലാല്, മമ്മൂട്ടി. തെറ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞാൽ 80,000 രൂപയുമായി മടങ്ങേണ്ടി വരും, പിന്മാറിയാൽ 1 lakh rupees മടങ്ങേണ്ടി വരും, നേടിയാൽ 2 lakh. എന്താണ് തീരുമാനം? ഞാൻ പിന്മാറാണ്. വിഷമത്തോടെ പിന്മാറുകയാണ്. കഷ്ടപ്പെട്ട് കളിച്ച് നേടിയതല്ലേ. ഓക്കെ, ഞാൻ ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറുകയാണ്. ഓക്കെ, എന്തായാലും തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇനി റിലാക്സ്ഡ് ആവൂ, കൂളാവൂ. കൂളായി. തുടർന്നിരുന്നെങ്കിൽ ഏത് ഓപ്ഷൻ ആയിരിക്കും തിരഞ്ഞെടുക്കുക? ഞാൻ മമ്മൂക്ക. മമ്മൂട്ടി, ഡി മമ്മൂട്ടി. ആ ഉത്തരം ശരിയാണോ നോക്കാം. ആൻഡ് ദി റൈറ്റ് ആൻസർ ഈസ് ബി ലാൽ. മമ്മൂക്ക എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ. പക്ഷെ ഈ ബോഡിയും ലാലന്റെ തലയും വച്ചകളെ പോലെ തോന്നണുള്ളൂ. അയ്യോ, ഇല്ല ലാല് തന്നെയാണ്. വെൽ പ്ലേഡ്, കൺഗ്രാറ്റുലേഷൻസ്, യു ഹാവ് വൺ 1 lakh. 1 lakh rupees നേടി. അഭിമാനത്തോടെ സന്തോഷത്തോടെ ഈ ഫ്ലോറിൽ നിന്നും ഉള്ള വാങ്ങും. 1 lakh rupees ചെക്ക് ഞാൻ തരാം. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. പണം തരും പടം ടീമിന്റെ വക ഒരു മെമെന്റോ. രഞ്ജു നന്നായി കളിച്ചു. ഈ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അതൊക്കെ ചെറിയ പരിധിയിലെങ്കിലും സോൾവ് ചെയ്യാൻ ഈ തുക സഹായിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം ശ്രീമതി സുമതി, ദെൻ സീന, കാശിനാഥ് ആൻഡ് സാരംഗി. വളരെ സന്തോഷം. അമ്മ പറയൂ, മകൻ്റെ ഈ നേട്ടത്തിൽ എന്തു പറയുന്നു അമ്മ? ി
വിജയത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം. 14 വയസ്സിൽ തുടങ്ങി, 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി അവൻ അച്ഛനും വയ്യാത്ത കാരണം ഒരേ കടകളിൽ നിന്ന് മാറി മാറി കിട്ടുന്ന ഒറ്റ പൈസ പോലും കളയാതെ അങ്ങനെ തന്നെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നേരും. അവൻ്റെ ഒറ്റ ഒരു തണലിലാണ് ഞങ്ങളെല്ലാവരും ജീവിക്കുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ പരിശ്രമമില്ലായിട്ടുണ്ട് എൻ്റെ മോന്. ഇങ്ങനെ ഈ വേദിയിൽ ജഗദീഷാറിൻ്റെ സാന്നിധ്യത്തിൽ ഇത് ചെയ്യാൻ സാധിച്ചതിന് ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷം അമ്മ. മകൻ എന്തായിരുന്നാലും കലാരംഗത്ത് വലിയ ഉയർച്ച ഉണ്ടാവും. എന്തായാലും ആ സങ്കടവും വിഷമവും ഒക്കെ മറക്കാം, ഇനി നമുക്ക് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് അല്ലേ. നേരത്തെ എന്തോ പറഞ്ഞല്ലോ, പരിപാടി അവസാനിപ്പിക്കുന്ന പ്രത്യേക രീതിയിലായിരിക്കുന്നു. എന്താണ്? കുറച്ച് പാട്ടുകൾ, പണിച്ചേട്ടന്റെ നല്ല അടിപൊളി പാട്ടുകൾ. അതിൻ്റെ ഇടയിൽ ജഗദീഷ് ചേട്ടന് ഒരു ഗിഫ്റ്റ് ഉണ്ടോ? അതെന്താണെന്ന് നോക്കാം. അതായിക്കോട്ടെ നമ്മുടെ ഇന്നത്തെ വൈൻഡ് അപ്പ് നോട്ട്. പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ, മഞ്ഞക്കാട്ടിൽ പോയാലേ മഞ്ഞക്കിളിയെ പിടിക്കാലോ, മഞ്ഞക്കിളിയെ പിടിച്ചാലോ പപ്പും തോലും പറക്കാലോ, പപ്പും തോലും പറച്ചാലോ കള്ളും കൂട്ടിയടിക്കാലോ. റോഡിനരികത്ത് കയ്യിൽ കയ്യാറുമ്മ ആടിനെ തീറ്റുന്ന സുന്ദരി, ദാഹിച്ച വെള്ളവും ചോദിച്ച് നിന്റെ വീട്ടിൽ വന്നൊരു നേരത്ത്, പച്ച നിറമുള്ള പട്ടിന് ടാവലിൽ പിച്ചക പൂവന്ന് തുന്നിത്, പന്ത് പോലെ ചിരിട്ട് നിന്ന് വിക്കിട്ട് കള്ളിയെ പോലെ ഒളിച്ചത്, വേലിക്ക വന്നെന്നെ കണ്ണുകൊണ്ടി തിരി പമ്പരം കാട്ടി മയക്കിയത്, വെണ്ടയ്ക്ക കൊണ്ടെന്നെ മണ്ടക്കെറിഞ്ഞിട്ട് ഓടിയൊളിച്ചത് നീയല്ലേ, കാലത്ത് നേരത്ത് മൂവണ്ട മാവിന്റെ മങ്ങ പറക്കണ നേരത്ത്, മങ്ങണ്ടി കൊണ്ടെന്നെ മൊന്തക്കെറിഞ്ഞിട്ട് ഓടിയൊളിച്ചത് നീയല്ലേ, നരമ്പിളക്കുമ്പോ തെക്ക പറമ്പില് തെങ്ങ പറക്കണ നേരത്ത്, മച്ചിങ്ങ കൊണ്ടെന്നെ മൊന്തക്കെറിഞ്ഞിട്ട് ഓടിയൊളിച്ചത് നീയല്ലേ. ഗുണ ഗുണശേരി നല്ല ഗുണമുള്ള നാട്, ഗുണമുള്ള നാട്ടിൽ നല്ലൊരു മാതു പിറന്നേ, 16 വയസ്സിൽ അവൾക്ക് കല്യാണം വന്നേ, 17 വയസ്സിൽ അവളുടെ കല്യാണം കഴിഞ്ഞേ, നരമ്പിള്ളത്താപ്പോ മാതു വെളിച്ചെണ്ണ തേച്ചു, ചാലക്കുടി പുഴയിൽ മാതു കുളിക്കാനും പോയി, അടുത്ത വീട്ടിലെ ചെക്കൻ പടിപ്പുരക്കാരൻ മാധുവിൻ്റെ കൂടെ ചെക്കൻ പിന്നാലെ പോയി, എന്തടി മാധു നീ ഒന്നും മിണ്ടാതെ പോണേ, പറഞ്ഞു നിൽക്കല്ല ചെക്കൻ കയ്യുമൊരു പിടുത്തോ, വിടടച്ചക്കാ നീ എന്നോടെ കരിവളയുടയൂ, കിഴങ്ങള മാർക്ക് ഞാനൊരു ഓമന പെങ്ങളടാ. പൊക്കൂട്ടാ അപ്പുകൂട്ടനില്ലാതെ എന്താ ആഘോഷം അല്ല പിന്നെ. അതാണ്.